M4 പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്വസ്റ്റ്യൻ ഇതാണ്: ഇൻ ദി ഓട്ടോമാറ്റിക് ഫീഡ് മെക്കാനിസം ഓഫ് ഷേപ്പർ ദി ഡയറക്ഷൻ ഓഫ് ഫീഡ് ക്യാൻ ബി ചേഞ്ച്ഡ് ബൈ ടേണിംഗ് ദി ഡാഷ് ബൈ 180 ഡിഗ്രി. അതിൻ്റെ ഉത്തരം പവലാണ്. എ ആണ് ശരിയായ ഉത്തരം. ദി ഷേപ്പ് ഓഫ് എ സ്ലോട്ടർ ടേബിൾ ഈസ് ഡാഷ്. സ്ലോട്ടർ ടേബിളിൻ്റെ ഷേപ്പ് ഏതിലായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. ഏതിലായിരിക്കും? റൗണ്ട് ഷേപ്പ് ആയിരിക്കും. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി സ്ലോട്ടർ യൂസ്ഡ് ഫോർ പ്രിസിഷൻ വർക്ക് ഈസ് ഡാഷ്. അതായത് പ്രിസിഷൻ വർക്ക് ചെയ്യുന്ന സ്ലോട്ടർ ടൈപ്പാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ടൂൾ റൂം സ്ലോട്ടറാണ് വേണ്ടി യൂസ് ചെയ്യുന്നത്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ എ സ്ലോട്ടർ ദി റാം റെസിപ്രോക്കേറ്റ് ഇൻ ദി ഡാഷ് ഡയറക്ഷൻ. അതിൻ്റെ ഉത്തരം വെർട്ടിക്കൽ ഡയറക്ഷനിലാണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ ദി പവർ ഫീഡ് മെക്കാനിസം ഓഫ് സ്ലോട്ടർ ദി ഫീഡ് റേറ്റ് ഈസ് വേരിഡ് ബൈ ചേഞ്ചിങ് ദി പൊസിഷൻ ഓഫ് ഡാഷ്. അതിൻ്റെ ഉത്തരം ക്രാങ്ക് പിന്നാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി എൻഡ് ക്ലിയറൻസ് ആംഗിൾ ഓഫ് എ സ്ലോട്ടർ പാർട്ടിംഗ് ടൂൾ ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം 10 ഡിഗ്രി എന്നാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ എ പ്ലാനർ മെറ്റൽ കട്ടിംഗ് ടേക്ക് പ്ലേസ് ബൈ ദി റെസിപ്രോക്കേഷൻ ഓഫ് ഡാഷ്. അതിൻ്റെ ഉത്തരം ടേബിളാണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ എ പ്ലാനർ ടൂൾ ഈസ് ഫിറ്റഡ് ഇൻ ദി ഡാഷ്. ടൂൾ എവിടെ ഫിറ്റ് ചെയ്തതിന്? ടൂൾ ഹെഡിനാണ് ടൂൾ ഫിറ്റ് ചെയ്തിട്ടുണ്ടാകുക. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ വിച്ച് ടൈപ്പ് ഓഫ് പ്ലാനർ വർക്ക് സെറ്റിംഗ് ടൈം സേവ്ഡ് ബൈ ക്ലാമ്പിംഗ് വർക്ക് പീസ് at one table while machining on the other table. അതിൻ്റെ ഉത്തരം ഡിവൈഡഡ് ടേബിൾ പ്ലാനറാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ ദി റിവേഴ്സിബിൾ മോട്ടോർ ഡ്രൈവിംഗ് മെക്കാനിസം ഓഫ് പ്ലാനർ ഡാഷ് സപ്ലൈ ദി ഫീൽഡ് കറണ്ട് ഓഫ് DC ജനറേറ്റർ. അതിൻ്റെ ഉത്തരം എക്സിസ്റ്ററാണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി പർപ്പസ് ഓഫ് T-slot in the feed disk of planner is to set the amount of dash. അതിൻ്റെ ഉത്തരം ഫീഡാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ ഡാഷ് മില്ലിംഗ് മെഷീൻ ദി പൊസിഷൻ ഓഫ് ദി സ്പിൻഡിൽ ഈസ് പെർപെൻഡിക്കുലർ ടു ദി വർക്ക് ടേബിൾ. അതിൻ്റെ ഉത്തരം വെർട്ടിക്കൽ മില്ലിംഗ് മെഷീനാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി പാർട്ട് ഓഫ് പ്ലെയിൻ മില്ലിംഗ് മെഷീൻ hoses the speed mechanism of table and feed motor. അതിൻ്റെ ഉത്തരം നീ എന്നാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: കളച്ചക് ഓർ അഡാപ്റ്റർ ഈസ് യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് ദിസ് ടൈപ്പ് ഓഫ് കട്ടർ. അതിൻ്റെ ഉത്തരം ഷങ്ക് ടൈപ്പ് മില്ലിംഗ് കട്ടർ എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി മില്ലിംഗ് കട്ടർ യൂസ്ഡ് ഫോർ പ്രൊഡ്യൂസിങ് കോൺവെക്സ് സർഫസ് അറ്റ് ദി കോർണർ ഓർ എഡ്ജ് ഓഫ് എ വർക്ക് പീസ് ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം കോർണർ റൗണ്ടിങ് കട്ടറാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി മില്ലിംഗ് കട്ടേഴ്സ് ഹാവിങ് ടീത്ത് ഓൺ പെരിഫറി ആൻഡ് സൈഡ് ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം സൈഡ് ആൻഡ് ഫേസ് മില്ലിംഗ് കട്ടർ എന്നാണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ എ മില്ലിംഗ് കട്ടർ ദി റൗണ്ട് പോർഷൻ ഫോർ ദി ചിപ്പ് സ്പേസ് ബിറ്റ്വീൻ അഡ്ജസൻറ്റ് ടീത്ത് ഈസ് കാൾഡ് ഡാഷ്. അതിൻ്റെ ഉത്തരം ഫില്ലറ്റ് എന്നാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി സൈസ് ഓഫ് എ മില്ലിംഗ് കട്ടർ ഈസ് 150 × 6 × 27 mm. വാട്ട് ടൈപ്പ് ഓഫ് കട്ടർ ഈസ് ദിസ്? ഈ 150 × 6 × 25 mm എന്ന് പറയുന്നത് ഏത് ടൈപ്പ് കട്ടറാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഇതാണ് സ്ട്രൈറ്റിംഗ് സോ കട്ടറാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഇൻ ഡാഷ് മില്ലിംഗ് ദി വർക്ക് ഈസ് ഫീഡ് എഗെയിൻസ്റ്റ് ദി ഡയറക്ഷൻ ഓഫ് റൊട്ടേഷൻ ഓഫ് കട്ടർ. അതിൻ്റെ ഉത്തരം അപ്പ് മില്ലിംഗ് കട്ടറാണ്. ഡയറക്ഷൻ ഓപ്പോസിറ്റ് വരുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: സെലക്ട് ദി മില്ലിംഗ് ഓപ്പറേഷൻ ഇൻ വിച്ച് സെവറൽ സർഫസ് ഓഫ് വർക്ക് സൈമിൾട്ടേനിയസ്ലി ഫീഡ് എഗെയിൻസ്റ്റ് എ നമ്പർ ഓഫ് കട്ടർ മൗണ്ടഡ് ഓൺ ദി അർബർ. അതിൻ്റെ ഉത്തരം ഗ്യാം മില്ലിംഗ് മെഷീനാണ്. ഡി ആണ് ശരിയായ ഉത്തരം. അതായത് ഒന്നിൽ കൂടുതൽ കട്ടർ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഗ്യാങ് മില്ലിങ്ങിലാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: മെഷീനിങ് കോൺവെക്സ് ആൻഡ് കോൺകേവ് സർഫസ് ആൻഡ് ഗിയർ കട്ടർ ആർ സം എക്സാമ്പിൾ ഓഫ് ഡാഷ് മില്ലിംഗ്.
അതിൻ്റെ ഉത്തരം ഫോം മില്ലിംഗ് എന്നാണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഓപ്പറേഷൻ ഓഫ് മെഷീനിങ് എ വെർട്ടിക്കൽ സർഫസ് ഓൺ ദി സൈഡ് ഓഫ് വർക്ക് പീസ് യൂസിങ് എ സൈഡ് മില്ലിംഗ് കട്ടർ ഈസ് കാൾഡ് ഡാഷ്. അതായത് നമുക്ക് ഒരു വർക്ക് പീസ് ഉണ്ട്, വർക്ക് പീസ് വെർട്ടിക്കലായി വെച്ച ശേഷം അതിൻ്റെ സൈഡ് മാത്രം കട്ട് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത് എന്നാണ് ക്വസ്റ്റ്യൻ വെച്ചിരിക്കുന്നത്. അതിന് ഉത്തരം ഏതാണ്? സൈഡ് മില്ലിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇഫ് എം ഈസ് ദി മൊഡ്യൂൾ ദെൻ ലീനിയർ പിച്ച് ഓഫ് എ റാക്ക് ഈസ് ഒബ്റ്റെയിൻഡ് ബൈ ദി ഫോർമുല ഡാഷ്. അതിൻ്റെ ഉത്തരം പൈ എം എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ഇൻഡെക്സിംഗ് മെക്കാനിസം ഡാഷ് എലിമിനേറ്റ് ദി നീഡ് ഫോർ കൗണ്ടിങ് ദി നമ്പർ ഓഫ് ഹോൾസ് ഈച്ച് ടൈം ദി ക്രാങ്ക് ഹാസ് ടു ബി ടേൺഡ് ഡാഷ്. അതിൻ്റെ ഉത്തരം സെക്ടർ ആം ആണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ എ മില്ലിംഗ് മെഷീൻ ഇഫ് കട്ടർ ഡയമീറ്റർ ഇസ് ഗിവൺ ഇൻ mm ദെൻ RPM കാൽക്കുലേറ്റഡ് ബൈ ദി ഫോർമുല V ഈക്വൽ ടു ഡാഷ്. അതിൻ്റെ ഉത്തരം പൈ DN ഡിവൈഡ് ബൈ 1000 എന്നാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ചക്ക് ഇൻ സിറ്റുവേറ്റഡ് ഇൻ ദി ഡാഷ് പാർട്ട് ഓഫ് ലെയ്ത്ത്. ചക്ക് എന്ന് പറയുന്നത് എന്തിൻ്റെ പാർട്ടാണെന്ന് വെച്ചാൽ ഹെഡ് സ്റ്റോക്കിൻ്റെ പാർട്ടാണ് ചക്ക്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ടോപ്പ് സൈഡ് ഇൻ എ ലെയ്ത്ത് ഈസ് സ്വെൽഡ് അറ്റ് ആംഗിൾ ആൻഡ് ഫീഡ് ഇൻ ഡാഷ് ടാപ്പർ ടേണിംഗ് മെത്തേഡ്. അതിൻ്റെ ഉത്തരം കോമ്പൗണ്ട് റെസ്റ്റ് സ്വെല്ലിംഗ് മെത്തേഡാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി പാർട്ട് ഓഫ് ലെയ്ത്ത് വിച്ച് സൈഡ് ഓവർ ദി ബെഡ് ഓൺ ദി കോമ്പൗണ്ട് റെസ്റ്റ് ഈസ് ഫിറ്റഡ് ഡാഷ്. അതിൻ്റെ ഉത്തരം സാഡിലാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫോർ ജോ ചക്ക് ഈസ് ആൾസോ കാൾഡ് ഡാഷ്. ഫോർ ജോ ചക്ക് എന്ന് പറഞ്ഞാൽ ഇൻഡിപെൻഡൻറ്റ് ജോ ചക്കാണ്. സോ സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ വിച്ച് ലെയ്ത്ത് ഓപ്പറേഷൻ ബർ ആൻഡ് ഷാർപ്പ് എഡ്ജ് ആർ റിമൂവ്ഡ് ഫ്രം ടേണിംഗ് കമ്പോണൻറ്റ്. അതിൻ്റെ ഉത്തരം ചാംഫറിംഗ് എന്നാണ് പറയുന്നത്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ബോഡി ആൻഡ് ബേസ് ഓഫ് ദി ലെയ്ത്ത് ടൈൽ സ്റ്റോക്ക് ഈസ് മെയ്ഡ് ഔട്ട് ഓഫ് ഡാഷ്. അതിൻ്റെ ഉത്തരം കാസ്റ്റ് അയൺ കൊണ്ടാണ് ബോഡി ഉണ്ടാക്കിയിരിക്കുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ വിച്ച് മെത്തേഡ് ത്രെഡ് ആർ പ്രൊഡ്യൂസ്ഡ് വിത്തൗട്ട് മെറ്റൽ കട്ടിംഗ് ആൻഡ് ചിപ്പ് റിമൂവൽ. അത് ചിപ്പ് റിമൂവ് ചെയ്യാതെയും മെറ്റൽ കട്ട് ചെയ്യാൻ നമ്മൾ ത്രെഡ് ഉണ്ടാക്കുന്നത് ടൈപ്പാണ് ത്രെഡ് റോളിങ്ങിലാണ് അങ്ങനെ ചെയ്യുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ഈസ് ദി ലെയ്ത്ത് ഓപ്പറേഷൻ ഇൻ വിച്ച് എക്സിസ്റ്റിംഗ് ഹോൾ ഈസ് എൻലാർജ്ഡ്. അതായത് ക്വസ്റ്റ്യൻ ഇതാണ്, ലെയ്ത്ത് ഓപ്പറേഷനിൽ ഹോൾ ഉണ്ടല്ലോ, ആ ഹോൾ എൻലാർജ് ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരെന്ത് എന്നാണ്. അതെന്ത് പറയുന്നത്? ബോറിംഗ് എന്നാണ് പറയുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ലെയ്ത്ത് ടൈൽ സ്റ്റോക്ക് സ്പിൻഡിൽ ഈസ് പ്രൊവൈഡഡ് വിത്ത് ഡാഷ് സ്റ്റാൻഡേർഡ് ടാപ്പർ. അതിൻ്റെ ഉത്തരം മോസ് ടാപ്പേഴ്സാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി എമൗണ്ട് ഓഫ് ടാപ്പേഴ്സ് ഓഫ് എ സ്റ്റാൻഡേർഡ് പിൻ ടാപ്പർ ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം 1/4 TPF എന്നാണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദിസ് ലെയ്ത്ത് സെൻറ്റർ ഹാസ് മിനിമം വിയർ ആൻഡ് ടിയർ particularly suitable for tile stock offset turning. അതിൻ്റെ ഉത്തരം ബാൾ സെൻറ്റർ ആണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ബ്രൗൺ ആൻഡ് ഷാർപ്പ് സെൽഫ് ഹോൾഡിംഗ് ടാപ്പർ BS18 ഹാസ് എ ടാപ്പർ ഈക്വൽ ടു ഡാഷ്. അതിൻ്റെ ഉത്തരം 1/2 TPF എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫോർ ഫിനിഷിംഗ് ഫേസിംഗ് ഡെപ്ത് ഓഫ് കട്ട് ഈസ് നോട്ട് മോർ ദാൻ 0.1 mm ആൻഡ് ഫീഡ് റേറ്റ് ഈസ് ഡാഷ് mm അപ്രോക്സിമേറ്റ്ലി ഡാഷ്. അതിൻ്റെ ഉത്തരം 0.05 എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം.